പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്നാമത്തെ അപ്ഡേറ്റായി നമ്മൾ നോക്കാൻ പോകുന്നത് ഇമ്പീരിയം എന്ന ഫാക്ഷൻ്റെ ഒരു അപ്ഡേറ്റാണ്. ഇമ്പീരിയം സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടി പോകുകയാണോ എന്നുള്ള ഒരു വലിയൊരു സംശയത്തെ സംബന്ധിച്ചാണ്. റോ വീക്ക്ലി എപ്പിസോഡുകളിൽ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി ഇമ്പീരിയം ഫാക്ഷൻ്റെ ഉള്ളിലെ ചില പ്രശ്നങ്ങളൊക്കെ ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റിലൂടെ WWE കാണിച്ചു തരാറുണ്ട്. നിലവിലെ ഇന്റർ കോണ്ടിനൽ ചാമ്പ്യനായ ഗുന്തറാണ് ഇമ്പീരിയം ഫാക്ഷൻ്റെ ലീഡർ. ഗുന്തറല്ലാതെ മറ്റ് റെസ്ലേഴ്സ് അവർക്ക് ലഭിക്കുന്ന മത്സരങ്ങളിൽ പരാജയപ്പെടുമ്പോൾ ഗുന്തർ അവരോട് ചൂടാകാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ ചൂടാകുന്ന സെഗ്മെൻറ്റുകൾ വരുന്നതിലൂടെയാണ് ഇമ്പീരിയം ഫാക്ഷൻ സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടി പോകുകയാണോ എന്നുള്ള ആ ഒരു രീതിയിലുള്ള ചർച്ചകളിലേക്ക് കടക്കാൻ കാരണം. എന്നാൽ നിലവിൽ നമുക്ക് ലഭിക്കുന്ന ഒരു അപ്ഡേറ്റ് ഇമ്പീരിയം എന്ന ഫാക്ഷനെ സ്പ്ലിറ്റ് ചെയ്യാൻ യാതൊരുവിധ പ്ലാനും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റുകൾ കാണിക്കുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്കിപ്പോൾ പങ്കുവെക്കാൻ സാധിക്കുന്ന ഒരു അപ്ഡേറ്റ് ഇമ്പീരിയം ഫാക്ഷനുള്ളിലെ മിസ്കമ്മ്യൂണിക്കേഷൻ വീക്ക്ലി എപ്പിസോഡിലെ സ്റ്റോറി ലൈനിലൂടെ കാണിക്കുക. എന്നിട്ടും അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു കണക്ഷൻ അത് സ്ട്രോങ് ആണ് എന്നുള്ള രീതിയിലേക്ക് അവരെ ബിൽഡ് ചെയ്യുക. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവരുടെ ഇടയിലെ ചില മിസ്കമ്മ്യൂണിക്കേഷനൊക്കെ ഒരു സ്റ്റോറി ലൈൻ്റെ ഭാഗമാക്കി റോ എപ്പിസോഡിൻ്റെ ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റുകളിൽ കാണിക്കുന്നത്. എന്തായാലും നിലവിൽ ഇമ്പീരിയം ഫാക്ഷൻ സ്പ്ലിറ്റ് ചെയ്യില്ല. രണ്ടാമത്തെ അപ്ഡേറ്റ് പേ ബാക്ക് എന്ന് പറയുന്ന അടുത്ത WWE സ്പെഷ്യൽ ഇവൻറ്റിനെ സംബന്ധിച്ചാണ്. സെപ്റ്റംബർ മാസത്തിലാണ് ഈ പേ ബാക്ക് എന്ന് പറയുന്ന സ്പെഷ്യൽ ഇവൻറ്റ് നടക്കാൻ പോകുന്നത്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു റൂമർ പ്രകാരം പേ ബാക്ക് എന്ന സ്പെഷ്യൽ ഇവൻറ്റിൽ ഒരു ട്രിപ്പിൾ ത്രെറ്റ് മത്സരം ഉണ്ടായിരിക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഈ ഒരു മത്സരം ചാമ്പ്യൻഷിപ്പിനാണോ അതല്ല ഒരു നോർമൽ ട്രിപ്പിൾ ത്രെറ്റ് മത്സരമാണോ എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്കൊരു വ്യക്തത ലഭിച്ചിട്ടില്ല. കൂടാതെ ഇത് ഏത് സ്റ്റോറി ലൈനിൻ്റെ ഭാഗമാണ്, ആരൊക്കെയാണ് പങ്കെടുക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ചും നിലവിൽ നമുക്ക് യാതൊരുവിധ ഒരു അപ്ഡേറ്റും ലഭിച്ചിട്ടില്ല. പക്ഷേ ഒരു ട്രിപ്പിൾ ത്രെറ്റ് മത്സരം പേ ബാക്കിൽ നടക്കും എന്നുള്ള ഒരു റൂമറാണ് കേൾക്കുന്നത്. മൂന്നാമത്തെ അപ്ഡേറ്റ് നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിച്ച ഒരു രസകരമായ വീഡിയോയാണ്. അതിൽ റിയ റിപ്ലിയും ഡൊമിനിക് മെയ്സ്റ്റിയുമാണ് അഭിനയിച്ചിട്ടുള്ളത്. ടിക്ടോക്കിലാണ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം അതൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. റിയ റിപ്ലി, ഡൊമിനിക് മെയ്സ്റ്റിയോ തുടങ്ങിയവരുടെ റിലേഷൻഷിപ്പ് എങ്ങനെയാണ് WWE ഓൺ സ്ക്രീനിൽ കാണിക്കുന്നത് എന്നുള്ളതിന് ഏറ്റവും വലിയൊരു തെളിവാണ് നമുക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വീഡിയോ. നാലാമത്തെ അപ്ഡേറ്റ് ലോഗൻ പോൾ എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിലെ മെഗാ താരം. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പോഡ്കാസ്റ്റിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്ന അദ്ദേഹത്തിന് ഒരു ആഗ്രഹമുള്ള ഒരു WWE സ്റ്റോറി ലൈൻ എന്ന് പറയുന്നത് ഡൊമിനിക് മെയ്സ്റ്റീരിയോയ്ക്ക് ഒപ്പം ഒരു ടാഗ് ടീം രൂപീകരിക്കുക എന്നുള്ളതാണ്. കാരണം ഡൊമിനിക് മെയ്സ്റ്റീരിയോയ്ക്കാണ് നിലവിൽ നല്ലൊരു ഹീൽ ഹീറ്റ് ആരാധകരുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നത്. ഹീൽ ഹീറ്റ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഡൊമിനിക് മെയ്സ്റ്റീരിയോ മൈക്ക് എടുത്തുകൊണ്ട് സംസാരിക്കാൻ വരുന്ന സമയത്ത് ഒരാളും ഡൊമിനിക്കിനെ ഒരു എറീനയിലും ഒരു വാക്ക് പറയാൻ സമ്മതിക്കുന്നില്ല. അതിപ്പോൾ NXT മെയിൻ റോസറിൻ്റെ വീക്ക്ലി എപ്പിസോഡുകളിലായാലും സമാനമായ സംഭവങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഏറ്റവും വെറുക്കപ്പെടുന്ന ഡൊമിനിക് മെയ്സ്റ്റീരിയോയ്ക്കൊപ്പം ഏറ്റവും വെറുക്കപ്പെടുന്ന സോഷ്യൽ മീഡിയയിലെ സെലിബ്രിറ്റിയായ താനും കൂടി ജോയിൻ ചെയ്ത് ഏറ്റവും വെറുക്കപ്പെടുന്ന ഒരു ടാഗ് ടീമായി ഞങ്ങൾ മാറുന്ന ഒരു ആഗ്രഹമാണ് ഇപ്പോൾ പോഡ്കാസ്റ്റിലൂടെ ലോഗൻ പോൾ പങ്കുവച്ചിട്ടുള്ളത്. കൂടാതെ ലോഗൻ പോൾ പറയുന്ന മറ്റൊരു കാര്യം, ലോഗൻ പോളിൻ്റെയും ഡൊമിനിക് മെയ്സ്റ്റീരിയോയുടെയും WWE കരിയറിലെ ആദ്യ റസൽമീനിയ മത്സരം ഇരുവരും ഒന്നിച്ചായിരുന്നു എന്നുള്ളതാണ്. ആ ഒരു കോയിൻ ഇൻസിഡൻസും ഞങ്ങൾ തമ്മിൽ ഉണ്ട് എന്നുള്ളതും ലോഗൻ പോള് പങ്കുവെക്കുന്നുണ്ട്. മത്സരം നടക്കുന്നത് ലോഗൻ പോളും മിസും ടീം ആയിക്കൊണ്ട് ദി മിസ്റ്റീരിയോസ് എന്ന റേയുടെയും ഡൊമിനിക്കിൻ്റെയും ടീമിനെ ടാഗ് ടീം മത്സരത്തിൽ നേരിടുന്ന ആ ഒരു മത്സരത്തോട് കൂടിയിട്ടാണ്. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ താനും ഡൊമിനിക് മെയ്സ്റ്റീരിയോയും തമ്മിലുള്ള ആ ഒരു കണക്ഷൻ, അത് നിലവിൽ റിയ റിപ്ലി, ഡൊമിനിക് മെയ്സ്റ്റീരിയോ തുടങ്ങിയവരുടെ കണക്ഷനേക്കാൾ കൂടുതൽ ക്ലിക്കാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതും, റിയ റിപ്ലി, ഡൊമിനിക് മെയ്സ്റ്റീരിയോ തുടങ്ങിയവരുടെ ആ ഒരു കണക്ഷനെക്കുറിച്ച് ഞങ്ങളുടെ ഒരു ടാഗ് ടീം വന്നാൽ പിന്നീട് ആരാധകരുടെ മനസ്സിൽ ഉണ്ടാകില്ല എന്നുള്ളതും ലോഗൻ പോൾ പങ്കുവെക്കുന്നുണ്ട്. ലോഗൻ പോൾ അവസാനമായി WWE അപ്പിയർ ചെയ്തത് സമ്മർ സ്ലാമിലെ ഒരു മത്സരത്തിന് വേണ്ടിയിട്ടാണ്. മത്സരത്തിൽ റിക്കഷയെ ലോഗൻ പോൾ പരാജയപ്പെടുത്തി. പിന്നീട് ലോഗൻ പോളിൻ്റെ തിരിച്ചുവരവിനെ സംബന്ധിച്ച് യാതൊരുവിധ റൂമറും പുറത്തേക്ക് വന്നിരുന്നില്ല. അതിനിടയിലാണ് ലോഗൻ പോൾ അദ്ദേഹത്തിൻ്റെ പോഡ്കാസ്റ്റിൽ ഡൊമിനിക്കിനെതിരെയുള്ള ഒരു ടാഗ് ടീം രൂപീകരിക്കുന്ന ആഗ്രഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു ടാഗ് ടീം വരുന്ന ആ ഒരു അപ്ഡേറ്റിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അഞ്ചാമത്തെ അപ്ഡേറ്റ് ദി ബ്ലഡ്ലൈൻ എന്ന് പറയുന്ന ഗ്രൂപ്പിൻ്റെ ഹാൻഡ് ഗസ്റ്റർ AEW യുവതാരങ്ങൾ ഇപ്പോൾ അനുകരിച്ചതിനെ സംബന്ധിച്ചാണ്. ഈ ഒരു അനുകരണം AEW റിങ്ങിൽ വെച്ചിട്ട് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ അവർ അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോയിൽ നിന്നാണ് നമുക്ക് ഈ ഒരു അപ്ഡേറ്റ് അറിയാൻ സാധിച്ചത്. ഡെനിൽ ഗാർഷിയ, സാമി ഗുവേറ, ജിംഗിൾ ബോയ്, ജാക്ക് പെരി, കാസിഡി തുടങ്ങിയ യുവതാരങ്ങളാണ് ഇത്തരത്തിലുള്ള ഒരു അനുകരണം ബ്ലഡ്ലൈൻ്റെ ഹാൻഡ് ഗസ്റ്ററിൻ്റെ ആ ഒരു
ഒരു സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവർ ബ്ലഡ്ലൈനിൻ്റെ പേരും ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ബ്ലഡ്ലൈനെ AEW പോലും അംഗീകരിക്കുന്നതാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. AEWൻ്റെ യുവ താരങ്ങൾ അല്ലെങ്കിൽ AEWൻ്റെ ഭാവി തലമുറയായിട്ടുള്ള ഈ ഒരു താരങ്ങൾ ഇപ്പോൾ തന്നെ ബ്ലഡ്ലൈൻ സ്റ്റോറി ലൈൻ ഏറ്റവും മികച്ചതാണെന്ന് അംഗീകരിക്കുന്നതാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബ്ലഡ്ലൈൻ സ്റ്റോറി ലൈനിന് ലഭിക്കാവുന്ന വലിയൊരു അംഗീകാരമാണ് AEWയിലെ താരങ്ങൾ പോലും ബ്ലഡ്ലൈൻ്റെ ഹാൻഡ് ഗസ്റ്റർ അനുകരിക്കുന്നു എന്ന് പറയുന്നത്. എന്തായാലും ബ്ലഡ്ലൈൻ എത്രത്തോളം പ്രൊഫഷണൽ റെസ്ലിംഗ് എന്ന് പറയുന്ന ഇൻഡസ്ട്രിയിൽ ചലനം സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബ്ലഡ്ലൈൻ സ്റ്റോറി ലൈനുകൾ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും മികച്ച സ്റ്റോറി ലൈൻ എന്നുള്ളതിൽ ഇതിലും വലിയൊരു തെളിവ് നമുക്കിനി ആവശ്യമില്ല. ഈ ഒരു അപ്ഡേറ്റിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. ആറാമത്തെയും അവസാനത്തേതുമായ അപ്ഡേറ്റ്, ആരാണ് റിയൽ ട്രൈബൽ ചീഫ് എന്നുള്ളതിനെ സംബന്ധിച്ച് WWE ഹോൾ ഓഫ് ഫെയിമറും എക്കാലത്തെയും മികച്ച പ്രൊഫഷണൽ റെസ്ലർമാരിൽ ഒരാളുമായ റിക് ഫ്ലെയർ ഒരു ട്വീറ്റ് പങ്കുവച്ചതിനെ സംബന്ധിച്ചാണ്. നിലവിൽ റോമൻ റെയ്ൻസിന് പോലും ഇതിൽ മറിച്ചൊരു അഭിപ്രായം ഉണ്ടാകില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് റിക് ഫ്ലെയർ ട്വീറ്റ് പങ്കുവെക്കുന്നത്. ഹക്കു എന്ന് പറയുന്ന 1980-90s പ്രൊഫഷണൽ റെസ്ലിംഗിൽ WWE അടക്കം തിളങ്ങി നിന്നിരുന്ന താരത്തെ മെൻഷൻ ചെയ്തുകൊണ്ടാണ് അദ്ദേഹമാണ് റിയൽ ട്രൈബൽ ചീഫ് എന്ന് പറഞ്ഞുകൊണ്ട് റിക് ഫ്ലെയർ ട്വീറ്റ് പങ്കുവെക്കുന്നത്. ഹക്കു, റോമൻ റെയ്ൻസ് തുടങ്ങിയവർ തമ്മിൽ ഒരു ബ്ലഡ് കണക്ഷനൊന്നുമില്ല. റോമൻ റെയ്ൻസ് അനോയ് ഫാമിലിയിലൂടെയാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ സെയിം ഐലാൻഡിൽ തന്നെയാണ് ഹക്കും കൂടി വരുന്നത്. പക്ഷേ അവർ തമ്മിൽ ഒരു ഫാമിലി കണക്ഷനൊന്നുമില്ല. എന്നാൽ എന്തുകൊണ്ടാണ് റിയൽ ട്രൈബൽ ചീഫ് ഹക്കു ആണെന്ന് പറഞ്ഞ് റിക് ഫ്ലെയർ ട്വീറ്റ് ഇട്ടത് എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്കൊരു വ്യക്തത ലഭിച്ചിട്ടില്ല. ചിലപ്പോൾ റോമൻ റെയ്ൻസിനെ ഒന്ന് ചൊടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കും റിക് ഫ്ലെയർ ഇത്തരത്തിലുള്ള ഒരു ട്വീറ്റ് പങ്കുവച്ചത്. എന്തായാലും റെസ്ലിംഗ് ലോകം റിക് ഫ്ലെയറുടെ ട്വീറ്റ് ഇതിനോടകം തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. റോമൻ റെയ്ൻസിൻ്റെ ആരാധകർ വന്ന് റിക് ഫ്ലെയറിനെതിരെയുള്ള അഭിപ്രായങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നുണ്ട്. നിലവിലെ അൺഡിസ്പ്യൂട്ടഡ് WWE യൂണിവേഴ്സൽ ചെയർമാനായ റോമൻ റെയ്ൻസ് ഈയൊരു റിക് ഫ്ലെയറിൻ്റെ ഈ ഒരു അഭിപ്രായത്തോട് പ്രത്യേകിച്ച് പ്രതികരണങ്ങളൊന്നും അറിയിച്ചിട്ടില്ല. എന്തായാലും റോമൻ റെയ്ൻസ് ചിലപ്പോൾ ഒരു പ്രതികരണം കൊടുക്കാനും സാധ്യതകളുണ്ട്. വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ ഒരിക്കലും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.